അപ്പോൾ ഒരു മാസ്ക് റെഡിയാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ത്രീ ലെയർ മാസ്കാണ് ഞാനിപ്പോൾ റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മീറ്ററോളമുള്ളൊരു റോ കോട്ടൺ മെറ്റീരിയലാണ്, അതിനെ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് മെഷർ ചെയ്യാം. അതിൻ്റെ വിഡ്ത് എന്ന് പറയുന്നത് 6 സെൻറ്റിമീറ്റർ ആണ് എടുത്തേക്കുന്നത്. 6 സെൻറ്റിമീറ്റർ വിഡ്ത് വേണം. പിന്നെ ലെങ്ത് എന്ന് പറയുന്ന മാസ്കിൻ്റെ ലെങ്ത് 6.5 ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ വിഡ്ത് 6 സെൻറ്റിമീറ്ററും ലെങ്ത് എന്ന് പറയുന്നത് 6.5 സെൻറ്റിമീറ്ററുമാണ് എടുത്തേക്കുന്നത്. നന്നായിട്ട് അയൺ ചെയ്ത ക്ലോത്താണ്. ഇനി അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ 6.5 അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തപ്പോൾ 2 ലെയേഴ്സായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതുപോലെ വീണ്ടും 2 ലെയറും കൂടെ നമുക്ക് വേണം. അതിന് അതായത് മാസ്കിന് 4 പീസസ് വേണം. മെയിനായിട്ട് 4 പീസ് ഫ്രണ്ടിലും ബാക്കിലുമായിട്ട്. അപ്പം അതിനാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു 2 ലെയറും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം മൊത്തത്തിൽ 4 ലെയർ 2 പീസ് കിട്ടിയിട്ടുണ്ട്, 4 ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. എപ്പോഴും നന്നായിട്ട് അയൺ ചെയ്ത ക്ലോത്ത് ആയിരിക്കണം, അപ്പോഴേ നമ്മൾ തയ്ച്ചു വരുമ്പോൾ നല്ല പെർഫെക്ഷനിൽ കിട്ടുള്ളൂ. ഇനി ഈ മാസ്ക് നമുക്ക് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്ത ശേഷം ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നന്നായിട്ട് ഫോൾഡ് ചെയ്ത ശേഷം താഴെ ഒന്ന് വിരൽ വെച്ച് ഞാൻ നന്നായിട്ടൊന്ന് പതിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി മെഷർമെൻറ്റ് നോക്കുകയാണ്. ഇതിപ്പോൾ ലെങ്ത് വൈസ് ആണ് 6.5, ഇത് വിഡ്ത് ആണ് 6. ഇത് ലെങ്ത് താഴ്ന്ന് മേളിലേക്കും വിഡ്ത് സൈഡ് വൈസ് അങ്ങനെ വേണം വെക്കാൻ. അതിനുശേഷം ഇനി ഇതിനെ വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ ഫോൾഡ് ചെയ്യണം. ഇനിയാണ് നമ്മൾ മാസ്കിൻ്റെ ആ ഒരു ഷേപ്പിലേക്ക് ഇതിനെ കട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇനി മെഷർമെൻറ്റ്സ് എടുത്ത് തുടങ്ങാം. ഇങ്ങനെ വേണം വെക്കാൻ. ഇനി ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ താഴ്ന്ന് മേലിലേക്ക് 1 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കുക. ലെഫ്റ്റ് സൈഡിൽ താഴ്ന്നാണ്, അതായത് നമ്മൾ ലെങ്ത് വൈസ് 6.5 എന്നുള്ളതാണ് നമ്മൾ നിൽക്കുന്നതിന് നേരെ വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനെ ഫോൾഡ് ചെയ്തു. അപ്പം ഇനി അവിടെ നിന്ന് ലെഫ്റ്റിൽ നിന്ന് മേലിലേക്ക് ഇതുപോലെ താഴത്തു നിന്ന് മേലിലേക്ക് 1 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി റൈറ്റ് സൈഡിൽ മേളിൽ നിന്നും 1.5 സെൻറ്റിമീറ്റർ, മേളിൽ നിന്നും ലെഫ്റ്റിലോട്ട് 1.5 സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്തു. ലെഫ്റ്റ് സൈഡിൽ താഴെന്നാണ് മാർക്ക് ചെയ്തത്, റൈറ്റ് സൈഡിൽ നേരെ മേളിൽ നിന്നാണ് ഇതുപോലെ മാർക്ക് ചെയ്തത്. ഇനി ഈ കാണുന്ന ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, അതും ഈ താഴത്തെ പോയിൻ്റ് 1 സെൻറ്റിമീറ്ററിൻ്റെ പോയിൻ്റും കൂടെ മാർക്ക് ചെയ്യുക. ഒരു വര വരയ്ക്കുക, ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ശരിക്കും ഈ ഒരു അളവിൽ മാസ്ക് തയ്ച്ചാൽ കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരിക്കും. അങ്ങനെ വരച്ചു കൊടുത്തു. ഇനി ഇപ്പം ഒരു വര വരച്ചല്ലോ. ഇനി ആ മേളിൽ നമ്മൾ 1.5 എടുത്ത റൈറ്റ് സൈഡിൽ മേളിൽ ഈ പോയിൻ്റിൽ 1.5 സെൻറ്റിമീറ്റർ എടുത്ത് മാർക്ക് ചെയ്ത് ആ പോയിൻ്റിൽ നിന്ന് താഴത്തേക്ക് ഒരു വര ഒന്ന് മാർക്ക് ചെയ്യുക. അപ്പം ഞാൻ താഴ്ന്ന എളുപ്പത്തിന് താഴ്ന്ന് മേളിലേക്കാണ് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ടല്ല, ഒരു ചെറിയൊരു കർവ് പോലെ വേണം വരയ്ക്കാൻ. ഇപ്പോൾ ഒരു എൽ ഷേപ്പിൽ കാണാൻ പറ്റുന്നില്ലേ, ഇങ്ങനെ വേണം മാർക്ക് ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ റൈറ്റ് സൈഡിൽ 1.5 എടുത്ത പോയിൻറ്റും ലെഫ്റ്റ് സൈഡിൽ താഴ്ന്ന് 1 സെൻറ്റിമീറ്റർ എടുത്ത പോയിൻറ്റും കൂടെ മാർക്ക് ചെയ്തു. എന്നിട്ട് റൈറ്റ് സൈഡിൽ താഴത്തു നിന്ന് റൈറ്റ് സൈഡിൽ മേളിലേക്ക് 1.5 സെൻറ്റിമീറ്റർ എടുത്ത് അവിടേക്ക് ഒരു ചെറിയൊരു കർവ് പോലെയാണ് വരച്ചത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ആ മാർക്ക് ചെയ്ത പോയിൻറ്റ്സ് ചേർത്ത് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ മാസ്കിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു മെഷർമെൻറ്റും ആണ്. ഇതാണ് മാസ്കിൻ്റെ ഷേപ്പ് ആവുന്ന കട്ടിങ്. ഇതിപ്പോൾ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും മാത്രമാണ് ഞാൻ ലെയേഴ്സ് കട്ട് ചെയ്തേക്കുന്നത്. 3 ലെയർ മാസ്കാണല്ലോ, അപ്പോൾ ഇനി ഒരു ലെയറും കൂടെ കട്ട് ചെയ്യണം, മിഡിൽ ലെയർ. അപ്പോൾ ഞാൻ ആ ഒരു കർവ് വരച്ചതും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വരച്ച ഭാഗമെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി നിവർത്താം. ഇപ്പോൾ കണ്ടല്ലോ, ഇതാണ് മാസ്കിൻ്റെ ഒരു സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം ഇപ്പം ടോട്ടലായിട്ട് എൻ്റെ കയ്യിൽ 4 ലെയേഴ്സാണ് ഉള്ളത്.
കണ്ടല്ലോ നാല് ലെയേഴ്സാണ് ഉള്ളത്. അതിൽ രണ്ടെണ്ണം ഫ്രണ്ടിൽ വരും, രണ്ടെണ്ണം ബാക്കിലും വരും. ആ ഒരു രീതിക്ക് നെയ്ത് പോലെ ഇനി ഈ രണ്ട് നടുക്കത്തെ രണ്ട് ഭാഗമാണ് നമ്മൾ ജോയിൻ ചെയ്ത് മാസ്ക് ആക്കുന്നത്. അപ്പം ഇത്ര എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇനി ബാക്കി എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം മിഡിൽ ലെയറിന് വേണ്ടിയിട്ട് ഞാനൊരു ഇതുപോലത്തെ ഒരു ലൈനിങ് മെറ്റീരിയലാണ് എടുത്തേക്കുന്നത്. അതും ഞാൻ ഇതുപോലെ തന്നെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടു, നമ്മൾ ഫസ്റ്റ് കട്ട് ചെയ്യാനിട്ടതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടു. ഇനി അതിൻ്റെ പുറത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാസ്കിൻ്റെ ഒരു പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ചാർട്ട് പേപ്പറിലെ ഒരു അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള തുണിയിലോ നിങ്ങൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് പാറ്റേണാക്കി വെച്ചാൽ ഇതുപോലെ മാസ്ക് ഉണ്ടാക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മളത് പുറത്ത് വെച്ച് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ സമയവും ലാഭമാണ്, അതുപോലെ തന്നെ മെറ്റീരിയലും അത്രയും കുറച്ച് മതി. അപ്പോൾ ഇങ്ങനെ ഞാൻ രണ്ട് പീസാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത് ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ. ഇതാണ് മിഡിൽ ലെയർ ആക്കാനായിട്ട് പോകുന്നത്. അപ്പം മൊത്തത്തിൽ ആറ് പീസാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉള്ളത്, കണ്ടല്ലോ. ഇനി ഇത് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യാനായിട്ട് ആദ്യം രണ്ട് പീസ് ജോയിൻ ചെയ്യുകയാണ്. നമ്മൾ പുറം വശമല്ല അകം വശമാണ് രണ്ടും ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതുപോലെ നമ്മൾ ആ കർവായിട്ട് ഇരിക്കുന്ന ഭാഗമാണ് ജോയിൻ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകണം ഈ രണ്ട് പീസ്. ഇപ്പം അകം പുറത്ത് വന്നു, നല്ല ഭാഗമാണ് അടിയിലേക്ക് പോയിരിക്കുന്നത്. അപ്പം ഇനി ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തു, ഒരെണ്ണം സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കും, ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അത് നിവർത്തി നോക്കുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്, കണ്ടല്ലോ. ഇനി അടുത്തതായിട്ട് ലൈനിങ്ങിൻ്റെ പീസും ഞാൻ അതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. പിന്നെ ബാക്കി ഉള്ള പീസ്, രണ്ട് പീസിന് എക്സ്ട്രാ ഉണ്ടല്ലോ, അതും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ എല്ലാ പീസും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ എല്ലാ പീസും ഞാൻ ഇതുപോലെ തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്കാണ് കിട്ടിയത്. അപ്പോൾ മൂന്ന് പീസായിട്ട് ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്, നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് പീസ്. നിവർത്തുമ്പോൾ ഓരോന്നും രണ്ട് സൈഡിലായിട്ടാണ് ഉള്ളത്, ഇതുപോലെ. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു മാസ്കായി മാറും. ഈ ഒരു എങ്ങനെയാണെന്ന് നോക്കാം. അടിയിലേക്ക് വരണം. പിന്നെ നമ്മളിത് ഫ്രണ്ടിലും ബാക്കിലും പോയിട്ടുന്ന പീസാണ്. അപ്പം നല്ല മെറ്റീരിയൽ വെച്ചിട്ടുള്ള രണ്ട് പീസ്, അത് രണ്ടും ചേർന്ന് വരണം. ഫസ്റ്റ് രണ്ടെണ്ണം വെക്കണം, ഒന്ന് അടിയിലേക്കും ഒന്ന് മേളിലേക്കും. ആ സ്റ്റിച്ചിൻ്റെ ഭാഗം അടിയിലും മേളിലും വരണം, അകത്ത് നല്ല ഭാഗം വരണം. പിന്നെ നമ്മൾ തേർഡ് ലെയറായിട്ട് എടുത്തേക്കുന്ന ഈ ഭാഗം, അതിൽ സ്റ്റിച്ചിൻ്റെ ഭാഗം മേളിലേക്കും വരണം. അപ്പം മേളിരിക്കുന്ന രണ്ട് ഭാഗത്തിൻ്റെ സ്റ്റിച്ചുള്ള ഭാഗം മേളിലേക്കും വരണം, ലാസ്റ്റത്തേൻ്റെ സ്റ്റിച്ചിൻ്റെ ഭാഗം അടിയിലേക്ക് പോകണം. അകത്ത് നല്ല രണ്ട് ലെയേഴ്സിൻ്റെ അകത്തെ രണ്ട് ഭാഗം നല്ല നമ്മൾ സ്റ്റിച്ചിൻ്റെ ഭാഗമായിരിക്കരുത്, നല്ല അതായത് പുറത്ത് വരേണ്ടത് നല്ല ഭാഗമായിരിക്കണം ഇത് രണ്ടിൻ്റെ അകത്തേക്ക് പോകേണ്ടത്. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചോർത്തിട്ട് ഇതിനെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാം, ഇങ്ങനെയും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തിരിച്ചിടുന്നതിന് മുൻപായിട്ട് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്തിട്ട് അകത്തേക്ക് ഫോൾഡ് ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ ഇവിടെയെല്ലാം ഇതുപോലെ ഒന്ന് നോച്ചസ് കൊടുക്കുക. അപ്പോൾ തിരിച്ച് വെക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അങ്ങനെ നോച്ചസ് കൊടുക്കുക, ഇത് ഫുൾ ഇവിടെയും താഴെയും കൊടുക്കണം. ആയിട്ട് നോച്ചസൊക്കെ കൊടുത്തു കഴിഞ്ഞു, ഇനി ഇതിനകത്തേക്ക് നോക്കുമ്പോൾ മൂന്ന് ലെയേഴ്സ് ഉണ്ട്. നമ്മൾ ഈ അകത്ത് നല്ല ലെയർ അകത്തുള്ള നല്ല ഭാഗം ഇനി പുറത്തേക്ക് എടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോൾ വലിയ പാടായിട്ടുള്ള കാര്യമല്ല, ഈസിയാണ്. ഈ മിഡിലൊരു സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് എത്തുമ്പോൾ മാത്രം നമ്മളൊന്ന് ചുരുട്ടി ഒന്ന് വലിച്ചെടുത്താൽ മാത്രം മതി. ഒന്നുകിൽ പുറത്തുനിന്ന് ഇങ്ങനെ വലിച്ചെടുക്കുക, അല്ലെങ്കിൽ അകത്തുനിന്ന് ഇങ്ങനെ വിരൽ വെച്ച് ഒന്ന് കയറ്റി വിട്ടാലും മതി. ഇതുപോലെ അങ്ങ് വലിച്ചെടുത്താൽ മതി, ഈസിയാണ്. പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് വേഗം തന്നെ ഇങ്ങനെ വലിച്ച് ഇതുപോലെ ആക്കി എടുക്കാൻ പറ്റും. എടുത്ത ശേഷം ഷേപ്പിന് ആ മാസ്കിൻ്റെ രീതിക്ക് ഇതുപോലെ ആക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ആക്കുക. നമ്മൾ ആദ്യമേ തന്നെ നന്നായിട്ട് അയൺ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തതായതുകൊണ്ടാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇപ്പോഴും ഇരിക്കുന്നത്. ആ ഒരു മാസ്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രീത്തബിളും ആണ്. ഇനി ഒരു ഇതുപോലെ ഒരു സിസറോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഷാർപ്പ് എഡ്ജുള്ള എന്തെങ്കിലും ഒരു സാധനം എടുത്തിട്ട് കുറച്ച് ലെങ്ത് ഉള്ളത് വേണം ഈ മാസ്കിൻ്റെ അകത്തേക്ക്, അതായത് നമ്മളിപ്പോൾ പുറത്തിട്ടതിൻ്റെ അകത്തേക്ക്. ഇപ്പം അകത്തൊരു ലെയറും കൂടെ ഉണ്ട്, അതിൽ ഏത് ലെയറിൻ്റെ ഉള്ളിലാണെങ്കിലും രണ്ട് ലെയറുകൾക്കിടയിലായിട്ട്, അതിപ്പം ഏതായാലും കുഴപ്പമില്ല, രണ്ട് ലെയറുകൾക്കിടയിലായിട്ട് ഈ സ്റ്റിച്ചിൻ്റെ മേളിൽ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. ആ സ്റ്റിച്ചിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചെടുക്കുന്നത്. ആ സ്റ്റിച്ച് നമ്മൾ നോച്ചസൊക്കെ ഇട്ടിട്ടാണ് ഇപ്പം ഫോൾഡ് ചെയ്ത് എടുത്തേക്കുന്നത്. എന്നാൽ ആ ഒരു കറക്റ്റായിട്ട് ആ സ്റ്റിച്ച് മേലേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു സ്റ്റെപ്പ് വിടരുത്, ഇത് കറക്റ്റായിട്ട് തന്നെ ചെയ്യണം. ഏത് മാസ്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അകത്തുനിന്ന് ഉള്ള ആ പുറത്തേക്ക് എടുത്ത നല്ല ഭാഗത്ത് മേലും താഴെയും സ്റ്റിച്ച് നല്ല ഷാർപ്പായിട്ട് തന്നെ ഇരിക്കും. ഇപ്പം ഇങ്ങനെ എടുത്തു. ഇനി ഇതേ ഇതിനകത്ത് ഇപ്പോൾ കാണാനൊരു മിഡിൽ ലെയറുണ്ട്. ഇനി ഇലാസ്റ്റിക്കും വെക്കണം. അതിന് മുൻപായിട്ട് ഈ താഴെയും മേളിലും നമ്മളിപ്പോൾ ആ സിസറ് വെച്ച് വലിച്ചിട്ടുള്ള സ്റ്റിച്ചിനെ ചേർത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. നമ്മൾ മാസ്ക് വെക്കുമ്പോഴും നല്ല ഭംഗിയായിരിക്കും. ഇപ്പോൾ കണ്ടല്ലോ ആ മാസ്കിന് നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ ഏത് സൈഡ് വേണേലും വെക്കാം, അകം പുറം അങ്ങനെയില്ല, രണ്ട് സൈഡിൽ ഏത് വേണേലും നമ്മൾ ഇഷ്ടം പോലെ വെക്കാം. രണ്ട് സൈഡ് വെച്ചാലും ഒരുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേ കണ്ടല്ലോ ഈ ഒരു രീതിക്ക്. ഈ മാസ്ക് കാണുമ്പോഴേ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇതുപോലെ കുറച്ച് കട്ടിയുള്ള തുണിയൊക്കെ ആണെങ്കിൽ നന്നായിട്ട് തന്നെ കിട്ടും. കട്ടി കുറഞ്ഞ തുണിയാണെങ്കിൽ അകത്ത് നമ്മൾ ലെയേഴ്സ് കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇലാസ്റ്റിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇലാസ്റ്റിക്ക് ഞാനിപ്പം 7.5 എടുത്തേക്കുന്ന ലെങ്ത്, അങ്ങനെ 2 പീസാണ് എടുക്കുന്നത്. ഓരോ പീസിനും 7.5 സെൻറ്റിമീറ്റർ, 7 സെൻറ്റിമീറ്റർ ലെങ്ത് ഉണ്ട്. ആ ഇലാസ്റ്റിക്കൊക്കെ നമ്മൾ ചെവിയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മെഷർ ചെയ്ത് നോക്കിയിട്ട് എടുത്താൽ മതി. എപ്പോഴും കുറച്ച് കുറവാണ് വേണ്ടത്. നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് ആക്കി തയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ പുറത്തിട്ട് കെട്ടി ആ ഉള്ളിലേക്ക് ആക്കുന്നേക്കാളും കുറവ് മതി. ഇങ്ങനെ ആ എഡ്ജസ് ചേർത്ത് അകത്തേക്ക് പോയിട്ട് നന്നായിട്ട് വിരൽ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ അങ്ങനെ ഇരിക്കും. ഇനി ഈ ഇലാസ്റ്റിക്കിൻ്റെ ഒരു എഡ്ജ് ഇതുപോലെ ഒരു എൻഡ് അകത്തേക്ക് ആക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് അകത്തേക്ക് ആക്കണ്ട, നമ്മൾ ആ ഒരു ഏകദേശം ചെവിയുടെ ലെങ്ത് വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് ഉള്ളിലേക്ക് ആക്കി കൊടുത്താൽ മതി. താഴെയും മേളിലുമായിട്ട് രണ്ട് എൻഡും ഇതുപോലെ അങ്ങ് അകത്തേക്ക് ആക്കുക. അകത്തേക്ക് ആക്കുന്ന സമയത്ത് ആ നമ്മൾ ആ വെക്കുന്ന ഭാഗം നന്നായിട്ട് വിരൽ കൊണ്ട് പ്രസ് ചെയ്തിരുന്നാൽ നല്ലതായിരിക്കും. ഇനി ചേർത്ത് ഇങ്ങനെ ഒന്ന് താഴ്ന്ന് മേളിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മേളിൽ നിന്ന് താഴേക്ക് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇലാസ്റ്റിക്കും കൂടെ ചേർത്താണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അറ്റത്ത് വെച്ച് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക, അപ്പോൾ അത് ഇതുപോലെ ഇരിക്കും. ഇപ്പോൾ കണ്ടു നമ്മൾ മാസ്ക് തയ്ച്ചു കഴിഞ്ഞു, ഇലാസ്റ്റിക്കും വെച്ചു, അറ്റത്ത് ചേർത്ത് സ്റ്റിച്ച് ചെയ്തതുകൊണ്ടാണ് ഈ ഒരു ഭംഗിക്ക് തന്നെ ഇരിക്കുന്നത്. ഇതിപ്പോൾ തിരിച്ചും മറിച്ചും നമുക്ക് വെക്കാം, ഒരു കുഴപ്പമില്ല. അതേ ഈ ഒരു രീതിക്ക് വെക്കാം. അപ്പോൾ ഇലാസ്റ്റിക്ക് വെച്ചത് അകത്താണ്, പക്ഷേ ആ സ്റ്റിച്ചൊന്നും അറിയുന്നതേ ഇല്ലല്ലോ. അത്രയും നല്ല ഭംഗിക്ക് മാസ്ക് കിട്ടി, വളരെ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം മാസ്ക് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി മാറിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ